മനുഷ്യർ തമ്മിൽ എന്തെങ്കിലും ഒരു വാക്ക് തർക്കമോ വഴി തർക്കമോ വേറെ എന്തെങ്കിലും എന്ത് വിഷയം ആയിക്കോട്ടെ, പരസ്പരം ഒരു അങ്ങോട്ട് വാഗ്വാദം ഉണ്ടായി, തർക്കം ഉണ്ടായി, ഒരെണ്ണം അങ്ങോട്ട് കൊടുക്കണം, ഒരെണ്ണം ഇങ്ങോട്ട് കൊടുക്കണം, അവനെ തല്ലണം അല്ലെങ്കിൽ അവനെ ഉപദ്രവിക്കണം എന്നുള്ള ചിന്ത മാനുഷികമായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഉണ്ടാവും. ഒരു മാനുഷിക ചിന്ത തന്നെയാണ് നമ്മളെ ഉപദ്രവിക്കണം എന്നിട്ട് അവനെ ട്രാൻഡർ കൊടുക്കണം എന്നുള്ള ചിന്ത, അതൊന്ന്. അപ്പൊ രണ്ടാമത്തെ ചോദ്യം, ഈ നാർക്കോ ഭീകരൊക്കെ ചെയ്യുന്നത് ഒരു ബന്ധമില്ലാത്ത കുറെ മനുഷ്യരെ ഉപദ്രവിക്കുക അല്ലെങ്കിൽ അവരുടെ ജീവിതം നശിപ്പിക്കുക എന്നുള്ള ചിന്ത ഒരു ദുഷ്ട മനസ്സാണ്. അതിനേക്കാളും ഭീകരന്മാരല്ലേ നമ്മളെ സ്നേഹിക്കുന്ന വേറൊരു മനുഷ്യ ജീവിയെ, നമ്മളെ സ്നേഹിക്കുന്ന നമ്മളെ മറ്റുള്ള സ്നേഹബന്ധങ്ങളെല്ലാം ഉപേക്ഷിച്ച് നമ്മൾ മാത്രം മതി പറഞ്ഞിട്ട് നമ്മളെ വിശ്വസിച്ച് കൂടെ വരുന്ന ഒരു മനുഷ്യ ജീവി, അത് നമ്മളെ സ്നേഹിക്കുന്ന ഒരു മനുഷ്യ ജീവിയെ ഉപദ്രവിക്കുക, അതിൻ്റെ ജീവിതം നശിപ്പിക്കുക എന്ന് ചിന്തിക്കുന്ന ഈ ലവ് ജിഹാദി ഭീകരന്മാരല്ലേ ഏറ്റവും വലിയ ഭീകരന്മാർ. ഇപ്പൊ അജ്മൽ കസബ് പോലും വെടിവെക്കുന്നു, കൊല്ലുന്നു, അയാൾക്ക് മറ്റുള്ളവരായിട്ട് യാതൊരു ബന്ധമില്ല, അയാളും ഇയാളും തമ്മിൽ യാതൊരു ബന്ധമില്ല. പക്ഷെ ഈ ലവ് ജിഹാദി ഭീകരന്മാരെ ചെയ്യുന്നത് അവരെ സ്നേഹിക്കുന്ന ഒരു ജീവിയല്ലേ ഉപദ്രവിക്കുന്നത്, ആ ഏറ്റവും വലിയ ഭീകരന്മാരാണ്. അവരെ ഇത്തരം ചിന്തയിലേക്ക് പ്രാപ്തരാക്കുന്നത് എന്താണ്? അവരെ ഇത്തരം ചിന്തയ്ക്ക് പ്രേരിപ്പിക്കുന്ന ഘടകങ്ങളാണ് ഇത്രയും നേരം ഈ ചർച്ചയിൽ വന്നുകൊണ്ടിരുന്നത്. ഇതൊന്നും രാജേഷ് കേട്ടില്ലേ? തുടക്കത്തിൽ ഞാൻ പറഞ്ഞതും ഞാൻ പറഞ്ഞതിന് ഇസ്ലാമിൽ ഒരു സ്ക്രിപ്ചറൽ സാങ്ഷൻ ഉണ്ട് എന്ന് സെബാസ്റ്റ്യൻ സാറ് പറഞ്ഞതും രാജേഷ് കേട്ട് കാണൂല. ഞാൻ ഒരു സ്ക്രിപ്ചറും ഉദ്ധരിച്ചില്ല. ഖുറാനിലെ ഒരു സൂക്തമോ ആയത്തോ ഇതൊന്നും തന്നെ ഞാൻ പറഞ്ഞില്ല. ഞാൻ ചില കാര്യങ്ങൾ പ്ലെയിൻ ആയിട്ട് പറഞ്ഞു. അദ്ദേഹം അതിന് യുക്തമായ ഖുറാനില് പിന്നെ ഹദീസില് ഒക്കെ പറഞ്ഞ കാര്യങ്ങൾ അദ്ദേഹം പറഞ്ഞു. ഇത് രാജേഷ് കേട്ട് കാണുമല്ലോ. ആ ബാക്ക്ഗ്രൗണ്ടും കൂടെ ഇതിനുണ്ട്. ഇനി ഒരു കാര്യം ഞാൻ പറയട്ടെ, ഖുറാനിൽ ഇത് ഒന്നും ഇല്ല എന്ന് വയ്ക്കുക, അപ്പോഴും നമുക്ക് ഈ ലവ് ജിഹാദിനെ ന്യായീകരിക്കാൻ പറ്റുമോ? ഞാൻ ഖുറാനിലേക്കോ ഹദീസിലേക്കോ ഒന്നും കടക്കാഞ്ഞത് അതുകൊണ്ടാണ്. പുസ്തകത്തിൽ ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും കണ്ടംനബിൾ ആയിട്ടുള്ള കാര്യങ്ങളാണ് ഈ ചെയ്യുന്നത്. പുസ്തകങ്ങളിൽ ഒരുപാട് കാര്യങ്ങളുണ്ട്, ഒരുപാട് മതങ്ങളുടെ ഒരുപാട് പുസ്തകങ്ങൾ നമുക്ക് കാണാം. അതിനകത്ത് നമുക്ക് ഇന്നത്തെ അവസ്ഥയിൽ അംഗീകരിക്കാൻ പറ്റാത്ത, ഒരുപക്ഷെ അന്നത്തെ കാലത്ത് അംഗീകരിക്കാവുന്ന അല്ലെങ്കിൽ ഒരു കാലത്തും അംഗീകരിക്കപ്പെടാൻ പാടില്ലാത്ത ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉണ്ടാവാം. ഞാൻ അതുകൊണ്ടാണ് നേരത്തെ സംസാരിച്ചപ്പോഴും സൊസൈറ്റിയെ പറ്റി പറഞ്ഞത്. സൊസൈറ്റിയുടെ പെരുമാറ്റം എങ്ങനെയാണ്? ഒരു വ്യക്തി എന്നുള്ള നിലയ്ക്ക് നിങ്ങൾ സമൂഹത്തിൽ എങ്ങനെ പെരുമാറുന്നു, ഒരു സമൂഹം എന്നുള്ള നിലയ്ക്ക് നിങ്ങൾ മറ്റു സമൂഹവുമായിട്ട് എങ്ങനെ ഇന്ററാക്ട് ചെയ്യുന്നു, നിങ്ങളുടെ പുസ്തകത്തിൽ എന്ത് എഴുതി വെച്ചിട്ടുണ്ടാവാം. ഇപ്പൊ ഞാൻ പറയാം, പലിശ കൊടുക്കരുത് വാങ്ങരുത് എന്ന് ഖുറാനിൽ ഉണ്ട് പോലും. ശരി, അതിന്റെ പേരിലാണ് ഇസ്ലാമിക് ബാങ്ക് തുടങ്ങാൻ ഒരു ഒരു നീക്കമുണ്ടായത്. ആ കേസ് കേരള ഹൈക്കോടതിയിൽ വാദിച്ചത് ഡോക്ടർ സുബ്രഹ്മണ്യൻ സ്വാമിയാണ്. അദ്ദേഹത്തിന് സെക്രട്ടേറിയൽ അസിസ്റ്റൻസ് റിസർച്ച് അസിസ്റ്റൻസ് കൊടുത്തത് ഞാനാണ്. അപ്പോ ഖുറാനിൽ അങ്ങനെ ഉണ്ടെങ്കിൽ മുസ്ലിങ്ങൾ പലിശ വാങ്ങരുതല്ലോ. അപ്പൊ മുസ്ലിങ്ങൾ പ്രൊവിഡന്റ് ഫണ്ട് വാങ്ങുന്നില്ലേ? മുസ്ലിം ജീവനക്കാർ സർക്കാരിലും പ്രൈവറ്റ് കമ്പനിയിലും ഒക്കെ ചെയ്യുമ്പോൾ പ്രൊവിഡന്റ് ഫണ്ട് ഉണ്ട്, പ്രൊവിഡന്റ് ഫണ്ടിന്റെ പലിശയുണ്ട്, ആ പലിശ വെച്ചിട്ട് തർക്കമുണ്ട്, ഇതൊക്കെ ചെയ്യുന്നില്ലേ? അപ്പോ ഗ്രന്ഥം നോക്കി ജീവിക്കുന്ന സമൂഹങ്ങൾ, ഗ്രന്ഥത്തിൽ പറഞ്ഞത് കൃത്യമായിട്ട് അനുസരിക്കുന്ന സമൂഹങ്ങൾ തീരെ ഇല്ല എന്ന് പറയണം ലോകത്ത്. അതുകൊണ്ടാണ് ഞാൻ ഗ്രന്ഥങ്ങളിലേക്ക് കടക്കാത്തത്. അതേസമയം ഈ വളരെ ചെറിയൊരു വിഭാഗം ഈ വേണ്ട അതിനും കാണിക്കുന്നു, അതിന് മൊത്തം ആൾക്കാർ ഉത്തരവാദിയല്ല എന്ന് പറയുന്നതിനോട് എനിക്ക് യോജിപ്പില്ല. മൊത്തം സമൂഹം അതിൻ്റെ ഉത്തരവാദിത്വം ഏറ്റെടുത്തേ പറ്റൂ. അതാണ് തുടക്കത്തിൽ ഞാൻ പറഞ്ഞത്, എനിക്ക് 10 മക്കളുണ്ടെങ്കിൽ അതിനകത്ത് ഒരുത്തൻ തെമ്മാടിയും കള്ളുകുടിയുമാണെങ്കിൽ അവൻ ഒരേ ഒരാളല്ലേ ഉള്ളൂ എന്ന് പറഞ്ഞ് ഞാൻ ഉത്തരവാദിത്വത്തിൽ നിന്ന് ഒഴിയാൻ പറ്റില്ല. ഞാനതിൻ്റെ ഉത്തരവാദിത്വം ഏറ്റെടുത്തേ പറ്റുള്ളൂ. ഇത് ഒരു ഒരു ഈ സ്ക്രിപ്ചറും പെരുമാറ്റവും തമ്മിലുള്ള വ്യത്യാസമാണ്. ഇത് സുപ്രീം കോടതിക്ക് നന്നായിട്ട് അറിയാം. അതുകൊണ്ട് സുപ്രീം കോടതി പറഞ്ഞു, നിങ്ങൾക്ക് നിങ്ങളുടെ ഫെയ്ത്ത് ആവാം, പക്ഷേ നിങ്ങളുടെ പ്രാക്ടീസിൽ കോടതി ഇടപെടും, നിയമം ഇടപെടും, സർക്കാർ ഇടപെടും. ഫെയ്ത്ത് ഇപ്പൊ മോഹൻദാസ് വിശ്വസിക്കുന്നു, മോഹൻദാസ് മാത്രമാണ് യോഗ്യൻ, ബാക്കി എല്ലാവരും കൊല്ലപ്പെടേണ്ടതാണ്. വിശ്വസിച്ച ഒരു കുഴപ്പമില്ല, പക്ഷെ റോഡിലിറങ്ങിയ ആൾക്കാരെ കൊല്ലാൻ തുടങ്ങിക്കഴിഞ്ഞാൽ പോലീസ് വിളിച്ചുകൊണ്ട് പോകും.
അതുകൊണ്ട് സ്ക്രിപ്ചറിൽ എഴുതി എന്നുള്ളത് വലിയൊരു കാര്യമായിട്ട് ഞാൻ കരുതുന്നില്ല. അത് നിങ്ങൾ പ്രാക്ടീസ് ചെയ്യാൻ തുടങ്ങിയോ ദെൻ ഇറ്റ് ഈസ് എ പ്രോബ്ലം. ഇപ്പോൾ സംഭവിച്ചിരിക്കുന്നതും അന്യരാജ്യങ്ങളിൽ സംഭവിച്ചതുപോലെ ഇന്ത്യയിൽ പ്രത്യേകിച്ച് കേരളത്തിൽ സംഭവിക്കുന്നത് സ്ക്രിപ്ചറിൽ എന്ത് പറഞ്ഞിരിക്കുന്നോ അതനുസരിച്ച് ഇസ്ലാം പെരുമാറാൻ തുടങ്ങുന്നു. വൺ ബൈ വൺ വൺ ബൈ വൺ വൺ ബൈ വൺ. ആദ്യം അത് സ്ത്രീകളുടെ വേഷം, പിന്നെ അത് പുരുഷന്മാരുടെ വേഷം, പിന്നെ അത് ഹലാൽ, ഇതിനിടയ്ക്ക് ലൗ ജിഹാദ്, പിന്നെ റോമിയോ ജിഹാദ്, ഇത് കഴിഞ്ഞിട്ട് നാർക്കോ ജിഹാദ്. ഇങ്ങനെ ഓരോ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് ഫണ്ടമെന്റൽസിലേക്ക് പോകുന്ന ഒരു തരം ഫണ്ടമെന്റലിസ്റ്റ് ചിന്താഗതി വർദ്ധിച്ചു വരുന്നു. ഇത് ആ സമുദായത്തിന് നല്ലതല്ല, മറ്റുള്ളവർക്കും നല്ലതല്ല. അതുകൊണ്ടാണ് ഞാൻ ഈ അടച്ച് അപേക്ഷിക്കുന്നത്, ആക്ഷേപിക്കുകയല്ല, അപേക്ഷിക്കുന്നത് നിങ്ങളുടെ പൊതുപെരുമാറ്റം, വ്യക്തിഗതമായ തരത്തിലും മറ്റ് സമൂഹങ്ങളുമായിട്ടുള്ള ഇന്ററാക്ഷനിലും നിങ്ങൾ ശ്രദ്ധിക്കണം. ചെറിയൊരു ഒരു കേസായിരുന്നു വൈക്കത്തെ അഖില. അത് ആ പെൺകുട്ടി ഹാദിയായിട്ട് മാറി, വലിയ വിവാദമായി, ബഹളമായി, കേസായി, ഒക്കെയായി, ഹൈക്കോടതിയുടെ ഒരു വിധി വന്നു. വിധി തെറ്റോ ശരിയോ ആയിക്കോട്ടെ, 5000 പേര് വരുന്ന മുസ്ലിം ഐക്യവേദി എന്ന പേര്, അത് പോപ്പുലർ ഫ്രണ്ട് ആവാം, അതിനകത്ത് മുസ്ലിം ലീഗ് ചെറുപ്പക്കാരും ഉണ്ടാകും, എന്തും ആയിക്കോട്ടെ, 5000 പേര് ഹൈക്കോടതിയുടെ നേർക്ക് മാർച്ച് നടത്തി. ഇന്ത്യൻ ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് കോടതിയുടെ നേർക്ക് ഒരു മാർച്ച് നടക്കുന്നത്. ഹൈക്കോടതി വിധി തെറ്റാണെങ്കിൽ നിങ്ങൾക്ക് സുപ്രീം കോടതിയിൽ പോവാം, അതിന് പ്രൊവിഷനുണ്ട്, ഒരു പ്രശ്നവുമില്ല. പക്ഷേ ഒരു പെൺകുട്ടിയുടെ മതം മാറ്റം, പ്രണയം നടിച്ചോ നടിക്കാതെയോ ഉള്ള മതം മാറ്റം, ഇതായിരുന്നല്ലോ അതിലും വിഷയം. പ്രണയം ഇത്ര സർവ്വസാധാരണമായ കാര്യവും അതിനെ ചൊല്ലിയുള്ള കോൺട്രവേഴ്സിയും സർവ്വസാധാരണമായ കാര്യവും ആയിരിക്കെ എന്തുകൊണ്ട് 5000 പേരുടെ ജാഥ നടന്നു ഹൈക്കോടതിക്കെതിരെ? ഹൈക്കോടതി ജഡ്ജിമാരെ എന്തുകൊണ്ട് അപമാനിച്ചു? ശരി, അതിന് നിങ്ങൾക്ക് ന്യായമുണ്ടാവാം, പക്ഷേ മറ്റ് സമുദായങ്ങൾ നിങ്ങളെപ്പറ്റി വിലയിരുത്തുന്നത് എങ്ങനെയാ? ഇപ്പോ ഓർത്തഡോക്സ് യാക്കോബായ തർക്കത്തിൽ ഓർത്തഡോക്സിന് അനുകൂലമായ വിധിയാണ് സുപ്രീം കോടതിയിൽ നിന്ന് വന്നത്. യാക്കോബായക്കാർ ഇല്ലാത്ത ബഹളം മുഴുവൻ വെച്ചു, പക്ഷെ അവർ സുപ്രീം കോടതിക്കെതിരെ മാർച്ച് നടത്തിയില്ലല്ലോ, സുപ്രീം കോടതി ജഡ്ജിയെ ചീത്ത പറഞ്ഞില്ലല്ലോ. ശബരിമല കേസിൽ ഹിന്ദുക്കളെ വലിയൊരു വിഭാഗം അത് ഒഫൻഡ് ചെയ്തു. ആ ജഡ്ജ്മെന്റ് ഹിന്ദുക്കൾ സുപ്രീം കോടതിയുടെ നേർക്ക് മാർച്ച് നടത്തിയോ? ഇല്ല. ഇവിടെ തെരുവിൽ കിടന്നുകൊണ്ട് ആത് മറികടന്നിട്ട് നിയമം കൊണ്ടുവരണം, അപ്പടി ഇപ്പടി എന്നൊക്കെ പറഞ്ഞിട്ട് ഇവിടെ ഇല്ലാത്ത കുഴപ്പം മുഴുവൻ ഉണ്ടാക്കി, പക്ഷേ സുപ്രീം കോടതിക്കെതിരെ മാർച്ച് നടത്തിയില്ല. അപ്പോൾ ഒരു ഇൻസ്റ്റിറ്റ്യൂഷന് നേരെ ഭരണഘടനാപരമായിട്ട് ഫങ്ഷൻ ചെയ്യുന്ന സ്ഥാപനങ്ങളെ വെല്ലുവിളിച്ചുകൊണ്ട് ഒരു സമുദായം പെരുമാറുമ്പോൾ അതിനകത്തെ ഒരു ചെറു സമൂഹം ഇതുപോലത്തെ പ്രവൃത്തികൾ ചെയ്യുന്നുണ്ടെങ്കിൽ അതിൻ്റെ ഉത്തരവാദിത്വം കൂടെ അവർക്കുള്ളതല്ലേ? അതവരെ ഏറ്റെടുക്കേണ്ടതല്ലേ? അതിലൊരു ആത്മപരിശോധന നടത്തേണ്ടതല്ലേ? ഇതാണ് എൻ്റെ ചോദ്യം. നിങ്ങൾ നോക്കൂ, കേരളത്തിൽ ഇപ്പോഴും ഇസ്ലാമിക് പബ്ലിഷിംഗ് ഹൗസ് പ്രസിദ്ധീകരിച്ച ഖർദാവിയുടെ ഫത്വകൾ മലയാളത്തിൽ 2 വോളിയം വിൽക്കാനുണ്ട്. ഇസ്ലാമിക് പബ്ലിഷിംഗ് ഹൗസ് കോഴിക്കോട്, അവിടുന്ന് ഞാൻ വാങ്ങിയതാണ്. വർഷം എത്രയെന്നറിയാമോ? യൂസഫുൽ ഖർദാവിയുടെ ഫത്വ കേരളത്തിൽ പ്രചരിക്കേണ്ട ആവശ്യം എന്താ? യൂസഫുൽ ഖർദാവി മുസ്ലിം ബ്രദർഹുഡിന്റെ നേതാവാണ്. 10, 86, 89 വയസ്സായിട്ടുണ്ട്. ഖത്തറിലാണ് ഇപ്പൊ താമസം. ആ മനുഷ്യന്റെ ഓരോ വിഷയത്തിലുമുള്ള ഫത്വ തീരുമാനം, ഇത് തർജ്ജിമ ചെയ്ത് മലയാളത്തിലാക്കി കേരളത്തിൽ പ്രചരിപ്പിക്കേണ്ട കാര്യം എന്താ? ഇതെല്ലാം ആശങ്കയുണ്ടാക്കുന്നു. അതുകൊണ്ടാണ് ഞാൻ ഈ വിഷയത്തെ സാമൂഹ്യ വിഷയം എന്ന് വിളിക്കുന്നത്. ഇതൊരു റിലിജിയസ് പ്രശ്നമല്ല. റിലിജിയസ് പ്രശ്നങ്ങൾ ഒരുപാടുണ്ട്. നമ്മൾ തിയോളജിയിലേക്ക് കടന്നു കഴിഞ്ഞാൽ മാച്ച് ആവാത്ത ഒരുപാട് സംഭവങ്ങൾ ഹിന്ദു പുരാണത്തിൽ, ബൈബിളിൽ അതില്ലേ ഇതില്ലേ എന്നൊക്കെ ചോദിച്ച് നമുക്ക് തർക്കിച്ചുകൊണ്ടിരിക്കാൻ ഇരുള് വെളുക്കോളം. പക്ഷേ ഒരു വ്യക്തി എന്നുള്ള നിലയ്ക്കും ഒരു സമൂഹം എന്നുള്ള നിലയ്ക്കും നമ്മളെങ്ങനെ ജീവിക്കുന്നു എന്നുള്ളതാണ് പ്രധാനം. ഇത്തരം തർക്കങ്ങൾ അക്കാദമിക് തലത്തിൽ നിൽക്കും. സാധാരണ നമ്മുടെ വീട്ടമ്മമാരുടെ പ്രയാസം, സാധാരണ ഒരു കുടുംബത്തിൻ്റെ പ്രയാസം, സാധാരണക്കാരുടെ സങ്കടം, ഇത് അസാമാന്യമായി കഴിഞ്ഞു, അസാധാരണമായി കഴിഞ്ഞു. അതുകൊണ്ടാണ് പല ബിഷപ്പിനും മറ്റുള്ളവർക്കും ഇത് തുറന്നു പറയേണ്ടി വരുന്നത്. ഈ ഒരവസ്ഥ കേരളത്തിലെ മുസ്ലിങ്ങൾ മനസ്സിലാക്കണം എന്നുള്ളതാണ് എൻ്റെ അപേക്ഷ. എൻ്റെ ഈ വാക്കുകളോടെ ഞാൻ ക്ലോസ് ചെയ്യുകയാണ്. ഈ ഇത് ഇത്രയും നീണ്ടുപോകുമെന്ന് ഞാൻ വിചാരിച്ചില്ല. 8 മണി എന്ന് പറഞ്ഞാൽ ഒരു 10 മണി വരെയൊക്കെ നീളുമെന്നേ ഞാൻ വിചാരിച്ചുള്ളൂ. എൻ്റെ പ്ലാൻ അനുസരിച്ച് എനിക്ക് വേറൊരു കാര്യമുള്ളതിനാൽ ഞാൻ ഇറങ്ങുന്നു. സെബാസ്റ്റ്യൻ പുന്നിക്കലിനോട് പ്രത്യേകം ഞാൻ ക്ഷമ ചോദിക്കുന്നു നേരത്തെ ഇറങ്ങിപ്പോകുന്നതിൽ. മറ്റ് നിവൃത്തിയില്ലാത്തതുകൊണ്ടാണ്, കമ്മിറ്റ്മെന്റ് ഉള്ളതുകൊണ്ടാണ്.
എല്ലാവർക്കും നന്ദി. പറ്റുമോ? ഇല്ല, അദ്ദേഹത്തിന് പോകാനുണ്ടോ? ഒന്ന് മ്യൂട്ട് ചെയ്യൂ.